സുന്ദരമായ ഈ ഭൂമിയെ നോക്കി മാനത്തിരുന്ന് കണ്ണു ചിമ്മിച്ചിരിക്കുന്ന നക്ഷത്രങ്ങൾ കാണുമ്പോൾ പ്രായമുള്ളവർ പറയാറുണ്ട്, ആ മിന്നുന്നതെല്ലാം മൺമറഞ്ഞു പോയ ആത്മാക്കളാണ്. മറ്റുള്ളവർക്കായി തന്റെ കുഞ്ഞുവെട്ടം പരത്തുന്ന ഭൂമിയിലെ നക്ഷത്രങ്ങളായ മിന്നാമിന്നുങ്ങളെ കാണുമ്പോൾ കുഞ്ഞുനാളിൽ കേട്ടിട്ടുള്ള ആ പഴങ്കഥ ഞാൻ ഇന്നും ഓർക്കാറുണ്ട്. ും
ചെല്ലേ പേടിയാവില്ലേ കൂട്ടിന് ഞാനും വന്നോട്ടേ പിന്നാമിനും. മലയാള മണ്ണിന്റെ ഗന്ധവും പ്രണയത്തിന്റെ മധുരവുമുള്ള ഒത്തിരിയേറെ നാടൻ പാട്ടുകൾ കലയുടെ നാടിന് സമ്മാനിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട കലാഭവൻ മണി വീണ്ടും ഇതാ നാടൻ പാട്ടിന്റെ മണിച്ചെപ്പ് തുറക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് ഞാനാ ജോൺസൺ, ബെൻ ജോൺസൺ. മനസ്സിലായില്ലേ? കലാഭവൻ മണി എന്നൊന്നും എന്റെ നാടൻ പാട്ടുകൾ സന്തോഷത്തോടെ സ്വീകരിച്ച് ഏറ്റുപാടിയിട്ടുള്ള നിങ്ങളുടെ അരിയിലേക്ക് ഞാനിതാ വീണ്ടും വരികയാണ്. കറമ്പനായ ഈ കുറുമ്പനെ നിങ്ങൾ സ്വീകരിക്കലോ അല്ലേ? സുഹൃത്തുക്കളെ, ഇതൊരിക്കലും ഒരു പാട്ടിന്റെ മുന്നോടിയായിട്ട് പറയുന്നല്ല കേട്ടോ. പണ്ട് ഞാൻ എന്റെ അച്ഛന്റെ കൂടെ ആശുപത്രിപടി ജംഗ്ഷനിൽ അരി വാങ്ങിക്കാൻ പോകുമ്പോൾ വീടിന്റെ അടുത്തൊരു കള്ളുഷാപ്പുണ്ട്. നല്ല രസാ, നല്ല പൂഴിമണ്ണൊക്കെ അടിച്ച കള്ളുഷാപ്പാ. അവിടെ ഒരു കെട്ടിക്കാത്തൊരു കിണറുണ്ട്. എന്റെ ടെൻഷൻ ദൈവമേ, എന്റെ അച്ഛൻ അങ്ങോട്ട് പോകുമ്പോൾ ആ കിണറ്റിൽ വീഴില്ലോ എന്ന് പേടിച്ചിട്ട് ഞാൻ എന്റെ അച്ഛന്റെ കൂടെ ഈ കള്ളുഷാപ്പിലേക്ക് പോകും. ആ കള്ളുഷാപ്പിലാണെങ്കിലോ ഗസ്റ്റുകൾക്ക് ഇരിക്കാൻ വേണ്ടി ഒരു റൂം വേറെ ഉണ്ട്. ആ റൂമിന് മൊത്തം 3 ഓല മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു കാലൊടിഞ്ഞൊരു ബെഞ്ചും. അപ്പൊ എന്റെ സ്ഥലം അവിടെയാണ്. എന്റെ അച്ഛൻ പറയും, അവിടെ ഇരുന്നോളാ, നിങ്ങൾ കയറി വരണ്ടേ, ഇവിടെ കള്ളു കുടിക്കുന്ന ആൾക്കാരാ. ആ ഞാൻ ഇവിടെ ഇരുന്നോളാം. അങ്ങനെ ഞാൻ ആ ബെഞ്ചിലിരിക്കും. എന്റെ ബെഞ്ചിന് താഴെ ഒരു പട്ടി ഉണ്ടാവും. ആ പട്ടിക്കുട്ടി ഞാനും കൂടിയാണ് അവിടെ ഇരിക്കാറ്. അപ്പൊ എന്റെ അച്ഛൻ പറയും, അവനൊരു കൊള്ളിപ്പേരും പരല് വറുത്തതും കൊടുത്തേക്ക്. അപ്പൊ അങ്ങനെ എനിക്ക് പരല് വറുത്തതും കൊള്ളിപ്പേരും കൊണ്ടുതരും. ആ പരൽമീൻ എന്ന് പറഞ്ഞാൽ എന്ത് രസമുള്ള പരലാന്നറിയാമോ? ആ പരൽമീനിന്റെ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും ഇഞ്ചിയും എല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് തിരുമ്പി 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 കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വറുത്തെടുത്ത് അതിൻ്റെ മേലെ ഒരു ചെറുതായിട്ട് ചെറുനാരങ്ങ കൊണ്ടാണ് പിഴിഞ്ഞിട്ട് ആഹാ, എൻ്റെ വായൽ വരപ്പോൾ ടേസ്റ്റ് ഒന്ന് നിൽക്കാണ്. അപ്പോൾ ഈ പട്ടി വിചാരിക്കും ഇതിൽ നിന്നെല്ലാം താഴെ വീണിട്ട് പട്ടിക്ക് കിട്ടുമെന്ന്. എനിക്ക് തിന്ന് തീർത്തിട്ട് വേണ്ട പട്ടിക്ക് കിട്ടാൻ. അങ്ങനെ ആ പരൽമീൻ്റെ ടേസ്റ്റ് ഇന്നും എൻ്റെ നാക്കത്ത് ഓർമ്മ വരെയാണ്. ആ പരൽമീനെ പറ്റി ഞാൻ ഒരു പാട്ട് പാടാം. പരലി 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 പര
ഇനി ഒരു പ്രണയത്തിന്റെ കഥ പറയാം. ഇന്ന് പ്രേമിക്കുന്നവർക്ക് ഒത്തുകൂടാനും സൊള്ളാനും സൊറ പറയാനും പാർക്കുണ്ട്, ബീച്ചുണ്ട്, മൊബൈൽ ഫോണുണ്ട്, എന്തിനേറെ ഇന്റർനെറ്റ് വരെയുണ്ട്. പണ്ടൊക്കെ പ്രേമിക്കാൻ ഒരു വടക്കൻ്റെ മൂല, ഒരു കുളക്കടവ് അല്ലെങ്കിൽ അലിസാഹിബിൻ്റെ കശ്മാവും തോട്ടൊക്കെയായിരുന്നു. പക്ഷേ യഥാർത്ഥ പ്രേമം നടക്കുന്ന എവിടെയാണെന്ന് അറിയാമോ? പൂരപ്പറമ്പിലാ. ഈ പൂരപ്പറമ്പിന് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രേമപ്പറമ്പ് എന്ന് പറയും. സുവിനർത്തുകളെ, 12 നെയ്നേരം വൈനലത്തുനിന്ന് മൈനൽസിൽ അയിനാവുന്ന എയ്നെങ്ങനെയാണെന്ന് അയിനറിയോ? എയ്നന്റെ വീനൈരിന്റെ തൊയിനൊറ്റപ്പുറത്ത് മെയിനല്ലൂർ കൈനാനാട്ട് ശൈനാത്തിരുന്ന് പൈനാട്ട് കൈനക്കുമ്പോഴാണ് നെയ്നേരം വൈനലത്തുനിന്ന് എയ്നെനിക്ക് മൈനൽസിലാവുക. അയിനപ്പ സമയത്തെ എയ്നന്റെ അയിനമ്മ എയ്നെനിക്ക് കൈനട്ടങ്ങാവിനാപ്പി തൈനളിപ്പിച്ചു തരും. വല്ല മനസ്സിലായേ സാബു? ഒന്നും മനസ്സിലായിട്ടില്ല ചേട്ടാ. ഞാൻ പറഞ്ഞുതരാം. 12 എയ്നന്റെ വീനൈരിന്റെ അയിനടുത്ത്, പണ്ട് എന്റെ വീടിന്റെ അടുത്ത്, നെയ്നേരം വൈനലത്തുനിന്ന് എയ്നെങ്ങനെ അയിനറിയാന്ന് അയിനറിയാമോ? നേരം വെളുത്തുന്ന് എങ്ങനെ അറിയാന്ന് അറിയാമോ? എയ്നന്റിന്റെ വീനേടിന്റെ അതിനപ്പുറത്ത് കൈനല്ലാടി ശൈനത്രത്തിൽ നിന്ന്, അതായത് എന്റെ വീടിന്റെ അപ്പുറത്തെ കാലടി ക്ഷേത്രത്തിൽ നിന്ന് പാട്ട് കേൾക്കുമ്പോഴാണ് നേരം വെളുത്തുന്ന് തിരിച്ചറിയുക. അതിനപ്പ അതിനെ നെയ്നടുത്ത് എയ്നന്റെ അതിനമ്മ എനിക്ക് കൈനട്ടം കൈനാപ്പി തൈനളിപ്പിച്ച് തൈനരും. ആ സമയത്ത് എന്റെ അമ്മ എനിക്ക് കട്ടങ്ങാപ്പി തിളപ്പിച്ച് തരും. ആ കൈനട്ടങ്ങാപ്പി കുയിനടിക്കുന്നതിന്റെ ഒരു സുനോകം സുനോകം തന്നെ അതിനെന്റെ സൈനാബൂ. ആ കട്ടങ്കാപ്പി കുടിക്കുന്നതിന്റെ ഒരു സുഖം സുഖം തന്നെ എന്റെ സാബൂന്ന് ഞാൻ പറഞ്ഞ. അപ്പൊ പണ്ട് എല്ലാവരും വീട്ടിൽ ക്ലോക്ക് ഇല്ലാത്ത ആൾക്കാരൊക്കെ നേരം വെളുത്തു എന്നറിയുന്നു കോഴി കൂവുന്നത് കൂടാതെ കണ്ട് തന്നെ തൊട്ടപ്പുറത്തുള്ള അമ്പലങ്ങളിലെ പാട്ടുകൾ കേട്ടിട്ടാ. ആ പാട്ടുകൾ കേൾക്കുമ്പോഴായിരിക്കും ചായ കട്ടങ്ങാപ്പിയും കുടിച്ച് നേരെ പാടത്തേക്ക് തൂമ്പയും കൈക്കൂട്ടൊക്കെ ആയിട്ട് പാടത്തേക്ക് പണിക്ക് പോകുന്ന ആ ആളുകളെ ഓർക്കുമ്പോൾ എന്ത് സുഖല്ലേ. കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയെ കേക്കണത്,
നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയേ കേക്കണത് നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ ഉഴുതുമാറിച്ചൊരു കണ്ടത്തിൽ വിത്തു വിതയ്ക്കേണ്ടേ വിത്തു വീതച്ചാലെ പെണ്ണെ ഞാറു മുളയ്ക്കുള്ളൂ ഉഴുതുമാറിച്ചൊരു കണ്ടത്തിൽ വിത്തു വിതയ്ക്കേണ്ടേ വിത്തു വീതച്ചാലെ പെണ്ണെ ഞാറു മുളയ്ക്കുള്ളൂ കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയേ കേക്കണത് നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ ഞാറു കണ്ടത്തിലിറങ്ങി പുല്ലു പറിക്കേണ്ടേ പുല്ലു പറിച്ചാലേ പെണ്ണെ നെല്ലു വളരുള്ളൂ നെല്ലു വീളഞ്ഞാലത് കൊയ്തു മേദിക്കാലോ കൊയ്തു മേദിച്ചാലോ പെണ്ണെ നെല്ലത് കിട്ടൂല്ലോ കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയേ കേക്കണത് നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ നല്ലത് കിട്ടിയാൽ പിന്നെ പുഴുങ്ങിയുണക്കാലോ പുഴുങ്ങിയുണക്കിയാലോ പെണ്ണ് നല്ലത് കുത്താലോ നല്ലത് കുത്തിയാലോ നല്ലരി കിട്ടുമല്ലോ നല്ലരി വെച്ചാലോ പെണ്ണ് നല്ല ചോറുണ്ണാലോ നല്ല ചോറ് ഉണ്ടിട്ട് ഉണ്ണികൾ തുള്ളിക്കളിക്കുമ്പോ എന്നെന്നും നമ്മുടെ ഉള്ളിൽ തന്തോയമല്ലേടി നല്ല ചോറുണ്ടിട്ട് ഉണ്ണികൾ തുള്ളിക്കളിക്കുമ്പോ എന്നെന്നും നമ്മുടെ ഉള്ളിൽ തന്തോയമല്ലേടി കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടല്ലേടിയേ കേക്കണത് നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ നേരം വേളുത്തടി പെണ്ണെ കട്ടം തിളപ്പിക്ക് പൊന്നാരെ അപ്പൊ എല്ലാവർക്കും ഈ കറമ്പനായ കുറുമ്പന്റെ നാടൻപാട്ടുകൾ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ബെൻ ജോൺസൺ എന്ന ചിത്രത്തെ വിജയിപ്പിച്ച എന്റെ മാന്യ പ്രേക്ഷകർ, എന്റെ പുതിയ ചിത്രമായ ലോകനാഥൻ ഐഎസ് കാണുക, വിജയിപ്പിക്കുക. നന്ദി, നമസ്കാരം. You are
കാലം മാറി, കഥ മാറി. പക്ഷെ ഈ കലാഭവൻ മണി മാറിയിട്ടില്ല കേട്ടോ. പണ്ടൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ നല്ലോണമായിരുന്നു, ഇപ്പൊ വല്ലോണം തല്ലോണാ. അതുപോലെ തന്നെ ഇന്ന് കൊയ്ത്തില്ല, മെതിയില്ല, പാടവുമില്ല. പക്ഷേ ഒന്നോർക്കണം, പാടം നികത്തി ഫ്ളാറ്റ് വെച്ചാലും കോരന് കഞ്ഞി കുമ്പിളി തന്നെയാ. നമ്മൾ എത്ര തന്നെ പുരോഗമിച്ചാലും ആ പഴമ നമുക്ക് മറക്കാൻ പറ്റുമോ? ഒത്തി
ഒരു കഥന കഥയാ, മറ്റൊന്നല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എഴുത്തു വരാറുണ്ടല്ലോ, എനിക്കൊരു എഴുത്തു വന്നു. ആ കഥ ഞാൻ പറയട്ടെ. ഞാൻ 10-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന കാലം, തെറ്റിദ്ധരിക്കരുത്, 3 പ്രാവശ്യം ഞാൻ പരീക്ഷ എഴുതിയേ, അതുകൊണ്ടാ. ആ സമയത്താണ് എൻ്റെ വീടിനടുത്ത് നിന്ന് പോസ്റ്റ്മാൻ്റെ ലേലം വിളിയാക്കണത്, കുന്നശ്ശേരി രാമൻ മകൻ മണിക്കൊരു എഴുത്തുണ്ട്. അങ്ങനെ ഞാൻ ഓടിച്ചെന്ന് എഴുത്തു വാങ്ങിച്ചു. എഴുത്ത് വാങ്ങിച്ചപ്പോൾ വീട്ടിലെല്ലാവർക്കും സന്തോഷം. ചേട്ടന് സന്തോഷം, ചേച്ചിക്ക് സന്തോഷം, അനിയന് സന്തോഷം, അമ്മയ്ക്ക് സന്തോഷം. വേറൊന്നല്ല, ഞാൻ 10-ാം ക്ലാസ് പരീക്ഷ എഴുതിയപ്പോഴേക്കും എനിക്ക് ജോലിക്കുള്ള കടലാസ് വന്നാ അവരെ ധാരണ. അങ്ങനെ ഞാൻ എഴുത്ത് പൊട്ടിച്ച് വായിച്ചു. സുഹൃത്തുക്കളെ, അതിൽ എഴുതിക്കണം എന്താണെന്നറിയാമോ? വെൽക്കം ടു അമിറ്റി കോളേജ്, തോറ്റവർക്കായിട്ടുള്ള ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നു. അവർക്ക് നേരത്തെ അറിയാം ഞാൻ 10-ാം ക്ലാസ് തോൽക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ആ എഴുത്ത് എനിക്ക് വന്നത്. പിന്നീട് എനിക്കൊരു എഴുത്ത് വന്നു, അത് ഞാൻ പറയില്ല, പാടാം. എൻ കള്ളമാനേ ഇന്നാരം പറയണതെന്ന്.
പേടിച്ചോടും പുള്ളിമാനെ, നാണം പൂത്ത കവളിൽ പുഞ്ചിരിപ്പാൽ നിന്റെ ചുണ്ടിലി, നാമുകനെ കണ്ട നേരം കളം വരയ്ക്കണ് നഖം കടിക്കണ്, കണ്ണോണ്ടും പറയണതെന്താണ് എൻ കള്ളമാനെ, ഇന്നാരം പറയണതെന്താണ്. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ പഴയകാല ജീവിതങ്ങളാണ്. ആ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും വിശപ്പും അടക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ കാലങ്ങളിലൊക്കെ അടപ്പത്ത് കലം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കയ്യിലൂണ്ട് ഇളക്കുമ്പോൾ ചേച്ചി പാടാറുണ്ടായിരുന്നു, പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ. അന്ന് ആ ഗാനം കേൾക്കുമ്പോൾ ദൈവമേ എനിക്ക് സത്യം പറഞ്ഞ് നമ്മൾ കരഞ്ഞുപോകും. ഇപ്പോൾ എൻ്റെ ഈ പുതിയ കാസറ്റിലൊരു ഗാനം, അത് കേൾക്കുമ്പോൾ എനിക്ക് ആ ജീവിതമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആ പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടാം. വിശപ്പിന്റെ വില എന്താണെന്ന് അറിയാവുന്ന പാവപ്പെട്ട എന്റെ കൊച്ചനുജന്മാർക്കും കൊച്ചനുജിത്തിമാർക്കും ഞാൻ ഈ ഗാനം സമർപ്പിക്കുന്നു. കുച്ചാണ്ടേ പണം കത്തണുമാ, വഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കറ്റാളി എൻ്റെ കൊടല് കത്തണുമാ, പ്രണം വെടഞ്ഞിട്ട് ദൈവേ ഓണം വഴർക്കണുമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി ടച്ചൻ പറയാറില്ലേ. കുമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, മഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കറ്റാളി എന്റെ കൊടല് കത്തണുമാ, പ്രാണം പടഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ, അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് മണി നാളായി ടച്ചൻ കൊഞ്ചി പറയാറില്ലേ. ഞാനൊരു പൂക്കളട്ടു കാലത്തിന്റെ അമ്മയും പൂക്കളട്ടു, അച്ഛൻ വന്നപ്പോ വൈകുന്നേരം വാളോണ്ട് പൂക്കളട്ടു, അച്ഛൻ വന്നില്ലേ അമ്മേ അത്തായം വെന്തില്ലേ, അത്തായം കുച്ചാണ്ട് പാണം കത്തണുമാ, അച്ഛൻ വന്നപ്പോ അച്ഛൻ്റെ മോള് കിണുങ്ങണുണ്ട്, എന്തിനടി മോളെ തല തല്ലിക്കരയണത്, കുമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ,
തല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമാ. ചോച്ചപ്പോ അമ്മ കീറു തന്നച്ചോ, കീറു കിട്ടിപ്പോ എന്റെ പ്രാണം പോയച്ചോ. അച്ഛന വേണ്ടേടി നിനക്ക് അത്തയ വേണ്ടേടി, അത്തയം വേണ്ടെനിക്ക് പൊന്നെ അച്ഛന മാത്രം മതി. അടുക്കള ചെന്നിട്ട് കുമാരൻ അടുപ്പത്തേക്കൊന്നു നോക്കി, വെള്ളമറക്കേടി ജാനു ഞാനൊന്നു കുളിച്ചിടട്ടെ. കണ്ണെഴുതിയിട്ട് പൊട്ട് കുത്തിയിട്ട് പുള്ളി കുത്തിയിട്ട് ദൈവേ കണ്ണാടി ഉണ്ടോ നോക്കുമ്പായിക്കുച്ചാണ്ട് പാണം കത്തിണുമാ. വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ.